മാതാജി നാളെ എന്റെ പിറന്നാളാണ്. മാതാജി എന്റെ പിറന്നാളാ നാളെ. ഹരേഷ്ണ മാതാജി. മാതാജി മാതാജി ഹരേഷ്ണ മാതാജി നാളെ എന്റെ പിറന്നാള്. ഹസ്ബൻഡിന്റെ പിറന്നാളാണ് മാതാജി. പ്രഭുവിന്റെ ഒന്ന് മെസ്സേജ് ഇട്ട് വെച്ചോളൂ. നാള് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ട് വെച്ചാൽ നമുക്ക് അർച്ചനയ്ക്ക് കൊടുക്കാം. ഹരേ കൃഷ്ണ. സജിത മാതാജി ഇന്ന് പിറന്നാളാണെന്ന് ഇപ്പൊ പറഞ്ഞ. ഇപ്പൊ എത്ര മണി? 6 മണി. 7 മണിക്ക് അമ്പലത്തിലൊന്ന് കയറിക്കോളൂ മാതാജി. അമ്പലത്തിൽ കയറിയിട്ടൊന്ന് പേരും നാളും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അർച്ചന നടത്തും സജിത മാതാജി. ഹരേ കൃഷ്ണ. 7 മണിക്ക് അമ്പലത്തിലെ ലിങ്കില് ഒന്ന് കയറിയിട്ട് പറഞ്ഞാൽ മതി. നമ്മുടെ പേരും നാളും പറഞ്ഞാൽ അവിടെ അർച്ചന നടത്തും മാതാജി. എല്ലാവരും അല്ലെങ്കിൽ എനിക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ട് ചെയ്യിക്കാം അവിടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 4 നാലാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. എന്താണ് അധ്യായം 4? അതീന്ദ്രിയ ജ്ഞാനം. ഇന്നലെ നമ്മൾ ഏത് അധ്യായം പഠിച്ചത്? ഏതാണ് മൂന്നാമത്തെ അധ്യായത്തിന്റെ പേരെന്താ? രണ്ടാമത്തെ അധ്യായത്തിന്റെ പേരെന്താ? ഏത്? രണ്ടാമത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? ഗീതാവിഷയ സംഗ്രഹം. ഒന്നാമത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? അർജുന വിഷാദ യോഗം. അപ്പൊ ഓർമ്മയുണ്ട് എല്ലാവർക്കും അല്ലെ? അപ്പൊ ഒന്നാമത്തെ അർജുന വിഷാദ യോഗം കണ്ടു. രണ്ടാമത്തെ ഗീതാവിഷയ സംഗ്രഹം കണ്ടു. മൂന്നാമത്തെ അധ്യായം കർമ്മയോഗത്തെ കുറിച്ച്. ഇന്നലെ നമ്മൾ കർമ്മത്തെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ? അപ്പൊ നമ്മൾ എന്ത് തീരുമാനിച്ചു? ഇനി നമ്മള് നല്ല കർമ്മങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. കാരണം നമുക്കിനി അടുത്തൊരു ജന്മം വേണോ? വേണോ? വേണ്ടെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണം അല്ലേ? ഫലം ആഗ്രഹിക്കാതെ. അപ്പൊ ഇത്ര വരെ ചെയ്ത കർമ്മങ്ങൾ നമ്മൾ എങ്ങനെ കളയും? ഭഗവാനെ സമർപ്പിക്കും. ഭഗവാനെ സമർപ്പിക്കുക. എന്തോരം സമർപ്പിക്കും? നല്ല കർമ്മങ്ങൾ ചെയ്യാം. ഇനിയിപ്പൊ നമുക്ക് മനസ്സിലായപ്പോ ഇനി നല്ല കർമ്മങ്ങൾ ചെയ്യാം. നല്ല കർമ്മങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മള് ഫലം ആഗ്രഹിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്യാം. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. അതായത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് വേണ്ട? അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നമുക്ക് വരേണ്ടി വരില്ല അല്ലെ? അപ്പൊ ഇതുവരെ ചെയ്ത കർമ്മങ്ങൾ നമ്മൾ എങ്ങനെ കളഞ്ഞെടുക്കും? അപ്പൊ ഇനി തൊട്ട് നമ്മൾ ഫലം ആഗ്രഹിക്കാതെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. പക്ഷെ ഇന്നലെ വരെ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നാമം ജപിക്കും അല്ലെ? അതാണ് നാമം ജപിച്ചിട്ട് നമ്മൾ അതിനെ ഇല്ലാതാക്കണം. അത് ഫുള്ള് സീറോ ബാലൻസ് ആക്കി നിർത്തണം നമുക്ക് അവിടെ. അതെങ്ങനെ സാധിക്കുക? നാമജപത്തിലൂടെ നമുക്കത് സാധിക്കും. അപ്പൊ ജപമാല മേടിക്കാൻ എല്ലാവരും തീരുമാനിക്കുക. അപ്പൊ നമ്മൾ എന്തിനാണ് ജപമാലയിൽ ജപിക്കുന്നതെന്ന് ആരോ എനിക്ക് ഒരു ക്ലാസ്സിൽ ഒരു മാതാജിക്ക് മെസ്സേജ് ഇട്ടുണ്ട്. നമ്മൾ എന്തിനാ ജപമാലയിൽ ജപിക്കുന്നതെന്ന്. കാരണം നമ്മൾ എപ്പോഴും നാമം ജപിക്കുമ്പോൾ ഒരു കൗണ്ട് വേണം നമുക്ക്. നമ്മൾ കണ്ടിട്ടുണ്ടാവും എല്ലാ ദേവന്മാരുടെ കയ്യിലും. ഇപ്പൊ ബ്രഹ്മാവിനെ കണ്ടിട്ടില്ലേ? എല്ലാവരുടെ കയ്യിലും എന്തുണ്ട്? ഒരു ജപമാല ഉണ്ട്. അവരിങ്ങനെ ഇരുന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്ന കാണാം നമുക്ക്. എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കുന്നവരാണ്. എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കുന്നത്. നമ്മൾ നാമം ജപിക്കേണ്ടത് ഒരു മാലയിലായിരിക്കണം എന്നാണ് നമുക്ക് ആചാര്യന്മാര്, നമ്മുടെ പൂർവികരെ മുഴുവൻ നമുക്കത് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കായിട്ട് അത് തിരുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളും എന്ത് തന്നെ ചെയ്യാ? നാമം ജപിക്കുന്നത് മാലയമേലായിരിക്കണം. ജപമാലയമേല് നാമം ജപിക്കാന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോ മുത്തുമല പിടിച്ചിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലി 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 നമ്മൾ ഇന്നലെ വരെ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ നമ്മൾ ഇല്ലാതാക്കണം. അതാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത് അല്ലെ? കാരണം നമുക്കിനി വീണ്ടും ഇങ്ങോട്ട് വരണ്ട നമ്മൾ എല്ലാവരും തീരുമാനിച്ചു, ഉറപ്പിച്ചു. എവിടേക്ക് പോകും നമ്മള്? ഭഗവാന്റെ പാദത്തില്.
ഭഗവാന്റെ പാദത്തിൽ, ഭഗവാന്റെ അടുത്തേക്ക് പോകണം നമുക്ക് അല്ലെ, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം. ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഭഗവാനെ സേവനം ചെയ്തിട്ട് നമ്മളെ മുന്നത്തെ ക്ലാസ്സിലുള്ള ഒരു ഭഗവത്ഗീത, ഭഗവത്ഗീത അല്ല, ലെവൽ 3 എടുത്തവർ പറയും അവർക്ക് ഗോപികമാരായിട്ട് ഭഗവാന്റെ അടുത്ത് പോയാൽ മതി എന്ന്. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ഗോലോകത്ത് പോണം. ഗോലോകത്തിൽ പോകണം. ഗോലോകത്തിൽ പോകണമെങ്കിൽ അവിടെ ഏത് പോസ്റ്റ് വേണം നമുക്ക്? ആരായിട്ട് പോകുക അവിടെ? എനിക്ക് മാധുര്യഭാവത്തിൽ പോയാൽ മതി. അതാണ് പറഞ്ഞത് ഗോപികമാരെന്ന്. മാധുര്യഭാവം ഇത് തന്നെയാണ് മറ്റു ക്ലാസ്സിലുള്ളവർ പറഞ്ഞത്. അവർക്കൊക്കെ അത് മതി, ഗോപികയായിട്ട് പോയാൽ മതി എന്നാണ് എല്ലാവരും പറഞ്ഞത്. മാധുര്യഭാവം എന്ന് പറയുമ്പോൾ ഗോപികമാരുടെ ഭാവം ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും പ്രേമഭക്തിയാണ്. ഏറ്റവും ഭക്തികളിൽ ഏറ്റവും ഉയർന്ന ഭക്തി പ്രേമഭാവത്തിൽ ഭഗവാൻ ആരാധിക്കുന്നതാണ്. അപ്പൊ രാധാറാണിയുടെ ഭാവം. അപ്പൊ അതാണ് എല്ലാവരും പറയുന്നത്, അത് തന്നെയാണ് ഗോപികമാരായിട്ട് പോകാന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഗോപികമാരായിട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങള് ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം എല്ലാം ചെയ്യേണ്ടത്. ഭഗവാന്റെ നാമം ജപിക്കണം. എത്രത്തോളം ഭഗവാനെ കുറിച്ച് അറിയാനും കേൾക്കാനും നമുക്ക് അവസരങ്ങളുണ്ടോ അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോഴാണ് നമുക്കിതൊക്കെ സാധിക്കുക. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മുടെ അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, നല്ലൊരു അധ്യായമാണ്. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്ന ഒരു അധ്യായമാണ് ഇത്, 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. ഇന്നലെ നമ്മൾ അധ്യായം 3 കർമ്മയോഗത്തില് കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. 3 തരത്തില് കർമ്മം പറഞ്ഞു: സകാമ കർമ്മം, നിഷ്കാമ കർമ്മം, കർമ്മയോഗം അല്ലെങ്കിൽ കൃഷ്ണാവതാരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മം ചെയ്യണം എന്നുള്ളത് ഭഗവാൻ തീർത്തു പറഞ്ഞു അല്ലെ. കർമ്മം ചെയ്തേ പറ്റൂ. ആ കർമ്മം എങ്ങനെ ചെയ്യണം? ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടതെന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു. കർമ്മം ചെയ്യാതെ നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ എപ്പോഴും ജീവാത്മാവിന്റെ ഒരു സ്വഭാവമാണ് എന്ത്? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും എപ്പോഴും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തന്നത്. അല്ല പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ അത് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ അത് സ്വീകരിക്കാനായിട്ട്. കാരണം നമ്മൾ അല്ലെങ്കിൽ എന്താണ്? പാപത്തെയാണ് ഭുജിക്കുന്നതെന്ന് പറഞ്ഞു. കാരണം നമുക്കത് ആരിൽ നിന്നാണ് ഇതൊക്കെ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ്. നമ്മൾ ആ യജ്ഞചക്രം നമ്മൾ കണ്ടു. അപ്പൊ അത് ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മളതൊക്കെ സ്വീകരിക്കാൻ എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ നമുക്ക് സമയം പിടിക്കും. പക്ഷെ നമുക്ക് ഓരോ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരാണ് അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്താ ഇതിൽ പറഞ്ഞത്? കർമ്മയോഗത്തില് പിന്നെ അർജുനനോട് പറഞ്ഞല്ലേ, നമ്മൾ എന്ത് ചെയ്താലും അതെന്താണ്? മറ്റുള്ളവരത് അനുകരിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തികള്, മാതൃകാപരമായ പ്രവർത്തികളാണെങ്കിൽ എല്ലാവരും അത് ആദരിക്കും, അതിനനുകരിക്കും. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറഞ്ഞു, അപ്പൊ നീയും എന്ത് ചെയ്യാ? നിന്റെ ദൗത്യം, നിന്റെ ധർമ്മം എന്താണോ അത് ചെയ്യാണ്ട് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഭഗവാനും പറഞ്ഞു, ഞാൻ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്യണം, എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. എന്നിട്ടും ഞാനിതൊക്കെ ചെയ്ത് കാണിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അതിനു വേണ്ടി തന്നെയാണെന്നുള്ളതും പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ പറഞ്ഞു നമ്മള്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെന്ത് പറഞ്ഞു? നമ്മളെ ഏറ്റവും ആത്മാവ്, ഇന്ദ്രിയങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ആത്മാവിനെ കൊണ്ടുപോകുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യിക്കും. നമ്മൾ ആ കുതിരകളുടെ എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞു, ഇല്ല ഓർമ്മയില്ലേ? ത്രിഗുണങ്ങളാണ് ജീവാത്മാവിന്റെ ധാരണ. എന്താണ്? എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ആരാണെന്നാണ് ജീവാത്മാവ് ചിന്തിക്കുന്ന, താനാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ ത്രിഗുണങ്ങളാണ് എല്ലാ പ്രവൃത്തികളും നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നുള്ളത് കൊണ്ട് നമ്മൾ പറഞ്ഞു. പിന്നെ അതില് ഇന്ദ്രിയങ്ങള് 5 ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ 5 കുതിരകളെ ഓർമ്മയുണ്ട്? 5 കുതിരകൾ 5 ഇന്ദ്രിയങ്ങളായിട്ട് പറഞ്ഞു. ആ ജീവാത്മാവ് ആ ശരീരമാണെന്ന്, രഥമാണെന്ന് പറഞ്ഞു. ആ ജീവാത്മാവ് ആണ് ശരിക്കും, അതായത് ആ രഥത്തിൽ ഇരിക്കുമ്പോ ആ രഥത്തിൽ ആരാണ് ഇരിക്കുന്നത്? ആ വ്യക്തിയുടെ ഇഷ്ടത്തിനാണ് രഥം പോകേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആ ഇന്ദ്രിയങ്ങളാണ് ആ വ്യക്തിയെ കൊണ്ടുപോകുന്നത് അല്ലെ. ആ ജീവാത്മാവ് എവിടേക്ക് പോകേണ്ടത്? ഇപ്പൊ നമ്മള് ഡൽഹിയിലേക്ക് പോകണമെങ്കിൽ ജീവാത്മാവ് രഥത്തിൽ കയറി നിന്നിട്ട് ഡൽഹിയിൽ പോകണം എന്ന് പറയുമ്പോ കുതിരകൾ എവിടേക്ക് കൊണ്ടുപോകണം? ഡൽഹിയിലേക്ക് കൊണ്ടുപോകണം. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? കുതിരയ്ക്ക് പോകേണ്ടത് കൽക്കട്ടയ്ക്കാണെങ്കിൽ കുതിര എവിടേക്ക് പോകും? കൽക്കട്ടയ്ക്ക് പോകും. അപ്പൊ ജീവാത്മാവ് എവിടെ പോകേണ്ടി വരും? കൽക്കട്ടയിൽ പോകേണ്ടി വരും. അതായത് തന്റെ ഇഷ്ടത്തിനല്ല, ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിനാണ് ആര് പോകുന്നത്? ജീവാത്മാവിന് ചെയ്യേണ്ടതായിട്ട് വരുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇന്ദ്രിയങ്ങൾ എങ്ങനെ ചെയ്യുന്നത്? ആ ത്രിഗുണങ്ങളും അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ ഇനി അത് പോകെ നമുക്ക് പഠിക്കാം. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. ജീവാത്മാവ് വിചാരം താനാണ് ഒക്കെ ചെയ്യുന്നതെന്നാണ്. പക്ഷെ ശരിക്കും എന്താണ്? ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞൊരു പോയിന്റ് അതാണ്, നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അപ്പൊ മനസ്സിന്റെ സഹായത്തോടെ, ബുദ്ധിയുടെ സഹായത്തോടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക്
നമ്മളെ നിയന്ത്രണത്തിൽ വന്നു ഇന്ദ്രിയങ്ങൾ. അപ്പൊ നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിലും കണ്ടത്. ഇന്നലത്തെ അധ്യായം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ കിട്ടി എല്ലാവർക്കും? ചെയ്യാൻ കിട്ടി? ഓക്കെ ആണ് എല്ലാവരും? എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ അല്ലെ ക്വസ്റ്റ്യൻസ്? അതെ, മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 4 ജ്ഞാനയോഗ, അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയമായ ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ് അർത്ഥാക്കുന്നത്? അതീന്ദ്രിയ ജ്ഞാനം കേൾക്കുമ്പോ നമുക്ക് എന്താ തോന്നണേ? അതീന്ദ്രിയമായ മേലെ, അതെ, ഇന്ദ്രിയത്തിനേക്കാളും മുകളിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവാണ് എന്ത്? അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അത് ആരെ കുറിച്ചുള്ള അറിവായിരിക്കും? ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ. നമുക്ക് നോക്കാം അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. നല്ലൊരു അധ്യായാണിത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാഗവേ പ്രവീത്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, സനാതനമായ യോഗത്തെ, അതായത് ഈ ഭഗവത്ഗീത ഞാൻ ഇതിനു മുന്നേ ആർക്കുപദേശിച്ചു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത്, ഈ യോഗം പണ്ട് ഞാൻ ഇതിനു മുന്നേ ഞാനിത് ആർക്ക് ഉപദേശിച്ചിട്ടുണ്ട്? സൂര്യദേവൻ ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് ഇവിടെ അർജുനനല്ല ഈ ജ്ഞാനം കൊടുക്കുന്നത്. ഇതിനു മുന്നേ ആർക്ക് ഉപദേശിച്ചിട്ടുണ്ട്? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഇവിടെ ഭഗവാൻ എടുത്തു പറഞ്ഞ എന്താണ്? സൂര്യദേവനായ വിവസ്വാൻ എന്നാണ് എടുത്തു പറയുന്നത്. എന്തുകൊണ്ടാണ് അവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് എടുത്തു പറയുന്നത്? അതായത് സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണെന്നും വിവസ്വാൻ എന്നാണ് ആ സൂര്യദേവന്റെ പേരും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ്. ഇപ്പൊ നമ്മള് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്ത്? നമ്മുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്നലെ വേറെ ആരോ ആയിരുന്നു, നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. അതേപോലെ തന്നെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സൂര്യദേവനാണ് ആര്? വിവസ്വാൻ. ഇന്നലെ വേറെ ആരോ ആയിരുന്നു, നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. ആ വിവസ്വാൻ എന്ന് പറയുന്നത് ആ സൂര്യദേവന്റെ പേരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ വിവസ്വാൻ എന്നിട്ട് ആർക്ക് പറഞ്ഞു കൊടുത്തത്? മനുഷ്യവംശ പിതാവായ മനുവിനും മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. പിന്നീട് എന്താ പറഞ്ഞത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹത യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഭഗവാൻ ആദ്യം ഇത് വിവസ്വാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു അത് ഇക്ഷ്വാകുവിനും പറഞ്ഞു കൊടുത്തു. പക്ഷെ അതിനുശേഷം അങ്ങനെ ആ പരമ്പരയിലൂടെ, ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ജ്ഞാനം അത് ആര് മനസ്സിലാക്കി? രാജർഷികൾ ശരിയായി മനസ്സിലാക്കിണ്ടായിരുന്നു. രാജർഷികൾ എന്ന് വെച്ചാല് രാജാവുമാണ് ഋഷികളുടെ പോലെ ജീവിതം നയിക്കുന്നവര്. അവരത് ശരിയായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ചാണ് രാജ്യം ഭരിച്ചിരുന്നത്. പക്ഷെ കാലക്രമേണ എന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അവിടെ എന്ത് വന്നു? അവിടെ ഒരു വിടവ് വന്നു, ഒരു ഗ്യാപ്പ് വന്നു. അപ്പോ ആ ഗ്യാപ്പ് വന്നപ്പോ എന്തായത്? അവർക്ക് ഈ ശാസ്ത്രപ്രകാരമാണ് അവർ രാജ്യം ഭരിച്ചിരുന്നത്. പക്ഷെ ഇതില്ലാതെ വന്നപ്പോ അവർക്ക് ആ രാജ്യഭരണം തന്നിഷ്ടത്തിന് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ കാരണം അവർക്ക് നോക്കാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് ഗ്രന്ഥങ്ങൾ ഇല്ലാതെ വന്നു. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോഴാണ് ഭഗവാൻ പിന്നെ ആരെ തെരഞ്ഞെടുക്കുന്നത്? അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ ശിഷ്യ പരമ്പര, ഗുരുശിഷ്യ പരമ്പര പറയുന്നത് നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? 4 പരമ്പരകളുണ്ട്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് തുടങ്ങി ഭഗവാന്റെ ഭക്തന്മാരിലൂടെ ഭൂമിയിലേക്ക് വന്ന 4 പരമ്പരകളില് നമ്മൾ ഫോളോ ചെയ്യുന്നത് ഏതാന്ന് പറഞ്ഞു? ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണെന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മ പരമ്പരയിൽ വരുന്ന ആചാര്യന്മാരെയാണ് പറയുന്നത്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദ മഹർഷിക്ക്
മഹർഷിക്ക് ആ ജ്ഞാനം കൊടുത്തു, നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് കൊടുത്തു, മധ്വാചാര്യർക്ക് കൊടുത്തു. അങ്ങനെ അങ്ങനെ വന്ന് 22ാമത്തെ ആചാര്യനാണ് ആര്? ചൈതന്യ മഹാപ്രഭു. 32ാമത്തെ ആചാര്യനാണ് ആര്? AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ ഇങ്ങനെ ആചാര്യ പരമ്പരയിലൂടെ, ആ ഗുരു പരമ്പരയിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടിയത്? ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ആ പരമ്പരയിലൂടെ നമ്മൾ നേടുമ്പോൾ ഭഗവാൻ പറഞ്ഞത് എന്താണോ അത് അതേപടിയാണ്, യഥാരൂപത്തില് അതേ രീതിയിൽ തന്നെയാണ് ആരിലേക്ക് എത്തുന്നത്? നമുക്ക് എത്തുന്നത്. അപ്പൊ അങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഇത്തരത്തിലുള്ള ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിനുശേഷം ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തു. എന്തുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത് എന്ന് പറയാണ് ഇവിടെ. സ ഏവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നീ എന്റെ ഭക്തനാണ്, നീ എന്റെ മിത്രമാണ്. അതുകൊണ്ടാണ് എന്ത് സാധിച്ചത്? ഈ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം, ഈ ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ ഗുപ്തജ്ഞാനം, രഹസ്യമായ ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? നിനക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിനക്കിത് പറഞ്ഞു തരുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയണം. കാരണം നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഈ ശാസ്ത്രം പറയുന്നതെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാവിവസ്വതഃ കഥമേധാദ്വിജാനീയം ത്വമാദൗ പ്രോക്തവാനിതി. അപ്പൊ അർജുനൻ ചോദിക്കാണ്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനന്റെ സംശയം സ്വാഭാവികമാണ്. കാരണം അർജുനൻ ചോദിക്കുന്ന എന്താണ്? വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചു എന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കണം? വിവസ്വാൻ വേറെ ഏതോ യുഗത്തിലാണ് ഉണ്ടായിരുന്നത്, അപ്പൊ വേറെ ഏതോ ഒരു സമയത്താണ്. പക്ഷെ ഭഗവാൻ ഇപ്പോ അർജുനന്റെ കൂടെ ഇപ്പോ ദ്വാപര യുഗത്തിലാണ് ഇരിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ഇങ്ങനെ ഭഗവാന് വിവസ്വാന് ഇത് ഉപദേശിക്കാനായിട്ട് സാധിച്ചത്? അതെങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും ഈ ഒരു ജന്മല്ല, നമുക്ക് കുറേ ജന്മങ്ങള്, എണ്ണമറ്റ ജന്മങ്ങൾ നമുക്ക് കഴിഞ്ഞു പോയി. പക്ഷെ എന്താ കുഴപ്പം? എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കുന്നുണ്ട്, നിനക്കത് ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, നമുക്ക് രണ്ടുപേർക്കും കുറേ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ നിനക്കതൊന്നും ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ പറഞ്ഞല്ലേ, ജീവാത്മാവ് ശരീരം മാറുന്നതോടുകൂടി ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കും? നമ്മള് ആത്മാവ് ഒരു ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് പോകും. ആ ശരീരം മാറുന്നതോടുകൂടി ആ ജീവാത്മാവിന് മുൻജന്മത്തിലെ സ്മരണകൾ മുഴുവനും നഷ്ടപ്പെടും. നമുക്കിപ്പോ കഴിഞ്ഞ ജന്മത്തിലെ നമ്മൾ എന്താണ്, ആരാണ്, ഒന്നും നമുക്കറിയുന്നില്ല. ആ ശരീരം മാറുന്നതോടുകൂടി ആ ജീവാത്മാവിന്റെ മുൻജന്മത്തിലെ സ്മരണകൾ മുഴുവൻ നഷ്ടപ്പെടും. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന് ശരീരം മാറുന്നില്ല, ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശരീരം മാറാത്തത് കൊണ്ട്, അതീന്ദ്രിയനായതുകൊണ്ട് ഭഗവാൻ എല്ലാതും ഓർമ്മിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ എല്ലാതും ഓർമ്മിക്കാൻ സാധിക്കും. പക്ഷെ നമുക്ക് ഒന്നും ഓർമ്മിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ, സത്യചിത്ത് ആനന്ദനാണ്, ഒരിക്കലും മാറാത്തതാണ്. ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും മാറ്റമില്ലാത്തത് കൊണ്ട് തന്നെ അത് ഭഗവാൻ എല്ലാതും ഓർമ്മിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്ത് സാധിക്കില്ല? അർജുനോട് പറയണം, നിനക്കിത് സാധിക്കുന്നില്ല. കാരണം നമ്മളെങ്ങനെയാണ് ആ ശരീരം മാറുന്നത് കൊണ്ട് ആ ജീവാത്മാവിന് മുൻജന്മത്തിലെ സ്മരണകളെല്ലാം ഇല്ലാതാകുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അന്നും നീയും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ രാജാക്കന്മാരെല്ലാവരും അന്നും ഉണ്ടായിരുന്നു. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കും. വേറെ ഏതോ പേരില്, വേറെ ഏതോ രൂപത്തില് നീയും ഞാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നിനക്കത് ഓർമ്മയില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്നിട്ട് ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയാണ്, അചോപി സന്നിവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ.
പ്രകൃതിയും സോമധിഷ്ഠായ സംഭവാമി ആത്മമായയ. എനിക്ക് പിറവിയില്ല, എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണു ഞാൻ. എന്നിരിക്കലും യുഗം തോറും എൻ്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പോൾ പറയുന്നു എനിക്ക് പിറവിയില്ല, എൻ്റെ അതീന്ദ്രിയമായ ശരീരം, ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണെന്ന് ഭഗവാൻ പറയാണ്. ആ ശരീരത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കില്ല. നമ്മുടെ ശരീരം എന്താണ്? ഭൗതിക ശരീരമാണ്. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭൗതിക ശരീരമാണ്. അത് നാശം സംഭവിക്കുന്നു. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയ ശരീരമാണ്. അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. എന്നിരുന്നാലും യുഗം തോറും, ഓരോ യുഗത്തിലും, നമ്മൾ ഇന്നലെ 4 യുഗങ്ങൾ പഠിച്ചു അല്ലെ? ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. എൻ്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചുകൊണ്ട്, ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നത്? ഭഗവാന്റെ ആദിമമായിട്ടുള്ള അതീന്ദ്രിയമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഭഗവാൻ പറയണം. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. എങ്ങനെയാണ് അവതരിക്കുന്നത്? അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തിൽ, ഭഗവാന്റെ ആദിമമായിട്ടുള്ള അതീന്ദ്രിയമായ രൂപത്തില് ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത് ഭഗവാൻ പറയാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ ഭഗവാൻ പറയുന്നു, എവിടെയാണോ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത് എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ആരവതരിക്കും? ഭഗവാൻ അവതരിക്കും. അപ്പൊ ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കും. ധർമ്മത്തിന് ക്ഷയം നേരിടൂ, അല്ലെങ്കിൽ അധർമ്മം തഴച്ചു വളരുന്നത് കണ്ട അപ്പൊ അവിടെ ആര് വരും? ഭഗവാൻ അവതരിക്കും എന്നുള്ളത് ഭഗവാൻ പറയാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ, പിന്നെ അതുപോലെ തന്നെ ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. ഭഗവാന്റെ ലക്ഷ്യം എന്താണ് എവിടെയും അവതരിക്കുന്നതിന്റെ? 1 ഭക്തന്മാരെ രക്ഷിക്കുക, 2 ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഈ 3 കാര്യങ്ങൾക്കായിട്ടാണ് ആരവതരിക്കുന്നത്? ഭഗവാൻ അവതരിച്ചു. അതും ഓരോ യുഗത്തിലും, യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ സത്യയുഗത്തിലുള്ള ഭഗവാന്റെ അവതാരം ആരാണെന്ന് ഓർമ്മയുണ്ടോ? അറിയാവോ? സത്യയുഗത്തിൽ ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്? മത്സ്യാവതാരാണ് സത്യയുഗത്തിൽ വരുന്ന നരസിംഹാവതാരം. നരസിംഹാവതാരം ഏത് യുഗത്തിലാ? സത്യയുഗത്തില്. ത്രേതായുഗത്തില് ഭഗവാൻ ആരായിട്ട് അവതരിച്ചു? ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ചു അല്ലെ? ദ്വാപരയുഗത്തില് ഭഗവാൻ ആരായിട്ട് അവതരിച്ചു? ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു. കലിയുഗത്തില് ഭഗവാൻ ആരായിട്ട് അവതരിക്കും? കൽക്കിയായിട്ട് അവതരിക്കും അല്ലെ? കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കും. വന്നിട്ടില്ല, കൽക്കി അവതാരം വരാനുള്ളതാണ്. ഇന്നലെ നമ്മൾ ഒരു അവതാരത്തെ കുറിച്ച് പറഞ്ഞു, ഭഗവാന്റെ കലിയുഗത്തിൽ വന്ന രഹസ്യാവതാരം. അതാരായിരുന്നു? ചൈതന്യ മഹാപ്രഭു ആയിട്ട് കലിയുഗത്തില് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചു. ഒരു ഭക്തന്റെ മനോഭാവം നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. ഇനി ഭഗവാന്റെ ഒരു അവതാരം വരാനുണ്ട് കലിയുഗത്തില്, കൽക്കി അവതാരം. നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, കലിയുഗത്തിന്റെ അവസാനത്തിൽ, സത്യയുഗം തുടങ്ങുന്നതിന് മുന്നായിട്ടാണ് ആര് വരുന്നത്? കൽക്കി അവതാരം വരുന്നത്. അത് ആരുടെ മകനായിട്ട് എപ്പോ ഏത് സ്ഥലത്ത് അവതരിക്കുന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. ഇപ്പൊ ആ സ്ഥലവും ഇല്ല, ആ വ്യക്തിയും ഇല്ല, ആരും ഇല്ല. പക്ഷെ ആ സമയമാകുമ്പോ ഒക്കെ വരും. അപ്പൊ അങ്ങനെ ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചു. അപ്പൊ ഭഗവാൻ ഇവിടെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ട് സാർവഭൗമ ഭട്ടാചാര്യർക്ക് ദർശനം കൊടുക്കാണ്. ശ്രീരാമനായിട്ട് വന്നതും ശ്രീകൃഷ്ണനായിട്ട് വന്നതും സന്യാസിയായിട്ട് ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ആയിട്ടുള്ളതും ഞാൻ തന്നെയാണ് എന്നുള്ളത് ഭഗവാൻ ഇവിടെ സർവഭൗമ ഭട്ടാചാര്യർക്ക് ദർശനം കൊടുത്തതാണ്. ഷഡ്ഭുജ രൂപത്തില്, 6 കൈകളുള്ള രൂപത്തില് ദർശനം കൊടുക്കുന്നതാണിത്.
ഇനി ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയാണ്. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ ത്യക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം എന്റെ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. അപ്പൊ പറയുന്നു, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് എന്ത് സാധിക്കില്ല? മരണശേഷം ഭൗതികമായ ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടതായിട്ട് വരില്ല. ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയവർക്ക്, ഭഗവാന്റെ ജന്മത്തെക്കുറിച്ച്, ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച്, അതിന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ട് വരില്ല. അവർക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക്, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളത് ഭഗവാനോട് പറയണം. കാരണം ഭഗവാന്റെ ജന്മവും ഭഗവാന്റെ കർമ്മം എന്ന് പറയുന്നത് എപ്പോഴും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമുക്കിപ്പോ സാധാരണ ഒരു മനുഷ്യനെ പോലെ ഭഗവാനെ കണ്ടാലും ഭഗവാൻ ഒരിക്കലും ആരല്ല? സാധാരണ ഒരു വ്യക്തിയല്ല, ഒരു മനുഷ്യനല്ല, അതീന്ദ്രിയനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ പ്രവൃത്തികളും അതേപോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു കുട്ടിയായിരിക്കുന്ന സമയത്ത് ഭഗവാൻ എന്തൊക്കെ കൃത്യങ്ങൾ ചെയ്ത് കാണിച്ചു, ലീലകള്. പക്ഷെ അതൊന്നും മറ്റുള്ള സാധാരണ കുട്ടികൾക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഭഗവാന്റെ പ്രവൃത്തികളും ജനനവും എല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കഥ പറയാണ്. ഭഗവാന്റെ പ്രവൃത്തികൾ, ഭഗവാന്റെ ലീലകളെല്ലാം അതീന്ദ്രിയമാണ്. ഭഗവാൻ ഏത് പ്രായത്തിൽ ഇരുന്നാലും എങ്ങനെ ഇരുന്നാലും ഭഗവാന്റെ എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാന്റെ പ്രവർത്തികൾ എന്ന് പറഞ്ഞു തരാണ്. അതായത് ഭഗവാൻ ചെറിയൊരു കുട്ടിയായിരിക്കും, ഉണ്ണിക്കണ്ണനായിരിക്കുമ്പോൾ ഭഗവാൻ കിടന്നുറങ്ങാണ്. ഉറക്കത്തിൽ എഴുന്നേറ്റ് വന്നിട്ട് അമ്മയുടെ അടുത്ത് വിശക്കുന്നു, പാല് തരാനായിട്ട് പറയും. അപ്പൊ അമ്മ മടിയിലിരുത്തിയിട്ട് പാല് കൊടുക്കും. പാല് കൊടുക്കുന്ന സമയത്താണ് യശോദ മാതാവിന് ഓർമ്മ വരുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് പാല് അടുപ്പത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ആർക്ക് ഓർമ്മ വരും? അമ്മയ്ക്ക് ഓർമ്മ വരും. അപ്പൊ അമ്മ എന്ത് ചെയ്യും? കുഞ്ഞിനെ പതുക്കെ താഴെ ഇരുത്തിയിട്ട് ആ പാല് ഇറക്കി വെക്കാനായിട്ട് പോകും. അപ്പൊ ആർക്ക് ദേഷ്യം വരും? ഭഗവാൻ അത് ഇഷ്ടാവില്ല, ഭഗവാന് ദേഷ്യം വരും. ഭഗവാൻ എന്ത് ചെയ്യും? അവിടെ ഇരുന്നിരുന്ന വെണ്ണയുടെ കുടവും തൈരിന്റെ കുടവും അതൊക്കെ എടുത്ത് നശിപ്പിക്കും അവിടെ. അപ്പൊ അമ്മ വന്ന് നോക്കുമ്പോ അവിടെ എല്ലാവരുടെയും ആകെ വൃത്തികേടാക്കിയിട്ട് ഇട്ടിരിക്കുക. ഇതൊക്കെ ആ ദേഷ്യം എല്ലാം അത് അവിടെ ഇരുന്നിട്ട് കേടാക്കും. അപ്പൊ അമ്മ ഓടിച്ചിട്ട് പിടിച്ച് ഒരു ഒരലുമ്മല് കെട്ടിടും. കുറെ ഓടിക്കും അമ്മയിട്ട്. എന്നിട്ട് പിടിച്ചിട്ട് എന്ത് ചെയ്യും? ഒരു ഒരലുമ്മല് അമ്മ പിടിച്ച് കെട്ടിടും. വൃന്ദാവനത്തിലാണ് നടക്കുന്നത്. ഒരലുമ്മല് കെട്ടിടും. അപ്പൊ അത്രയും കുസൃതി ആയിരുന്നു ആര്? ഭഗവാൻ, ചെറിയൊരു പ്രായത്തില്. അപ്പൊ അത്രയും ചെറിയൊരു കുട്ടിയാണ്. നമ്മൾ പിക്ചറിൽ കാണുമ്പോൾ കാണില്ല, അത്രയും ചെറുതാണ് ഭഗവാൻ. ആ കുട്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അമ്മ പിടിച്ച് കെട്ടിട്ടിട്ട് ഈ ഭഗവാൻ എന്ത് ചെയ്യും? കെട്ടിട്ട് അവിടെ നിന്നില്ല, ആ ഒരലും വലിച്ച് എന്ത് ചെയ്യും? വൃന്ദാവനത്തിലേക്ക് ഇറങ്ങും, പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ ഭഗവാന്റെ വരവും കാത്തു നിൽക്കുന്ന 2 വൃക്ഷങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ അറിയാം. കാരണം ഭഗവാന്റെ ഭക്തനായിട്ടുള്ള നാരദ മഹർഷിയുടെ ശാപം കൊണ്ട് വൃക്ഷങ്ങളായി തീർന്ന മണിഗ്രീവനും നളകുബേരനും, അതായത് കുബേരന്റെ മക്കളായിട്ടുള്ള മണിഗ്രീവനും നളകുബേരനും ഈ വൃന്ദാവനത്തില് വർഷങ്ങളായിട്ട് എന്തുണ്ട്? വൃക്ഷങ്ങളായിട്ട് ഭഗവാനിൽ നിന്ന് ആ ശാപമോക്ഷം നേടാനായിട്ട് നിൽക്കുന്നതായിട്ട് ആർക്കറിയാം? ഭഗവാൻ അറിയാം. ഭഗവാൻ എന്ത് ചെയ്തു? ആ ഒരലും വലിച്ച് ആ 2 വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ പോയി. അപ്പൊ പോയപ്പോ സ്വാഭാവികമായിട്ടും ഭഗവാന്റെ സ്പർശനം തട്ടിയപ്പോ എന്ത് സംഭവിച്ചു? ആ വൃക്ഷങ്ങൾക്ക് മോചനം കിട്ടി. അപ്പൊ ഇവിടെ ഭഗവാൻ ആരാണ്? ചെറിയൊരു കുട്ടിയാണ് ഇവിടെ. ആ ഒരു കുട്ടി ആയിരുന്നിട്ട് പോലും ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ലീലകൾ അല്ലെങ്കിൽ ഭഗവാന് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങള് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഗുണത്തിലോ കഴിവിലോ ഒന്നും എന്ത് വരുന്നില്ല? യാതൊരു വ്യത്യാസവും വരുന്നില്ല. ഭഗവാൻ അതെല്ലാം ചെയ്യേണ്ട സമയത്ത് ഓരോന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ പ്രവൃത്തികള് അതീന്ദ്രിയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനാണ് ഒരു കഥ പറയുന്നത്. വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ ഭൂതമദ്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ 3 കാര്യങ്ങളിൽ നിന്ന് മോചനം നേടാം. എന്തൊക്കെയാണ്? രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് വെച്ചാല് ഭൗതികമായ വസ്തുക്കളോട്, ഭൗതികമായ കാര്യങ്ങളോടുള്ള ആസക്തി, ഭൗതിക സുഖങ്ങളിലുള്ള ആസക്തി, അതാണ് രാഗം. പിന്നെ ഭയം, ക്രോധം. ഈ പറഞ്ഞ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചിതനായിട്ട് ഭഗവാന് ശരണം പൂക്കി കഴിഞ്ഞാല്
ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ദിവ്യപ്രേമ ബദ്ധരാകാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഏത് 3 കാര്യങ്ങളിൽ നമ്മൾ ഉപേക്ഷിക്കണം? ഒന്ന്, ഭൗതികമായ സുഖങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കണം. ഭയം ഇല്ലാതാക്കുക, ക്രോധം, ദേഷ്യം കുറയ്ക്കുക. അപ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനും ഭഗവാനിൽ ദിവ്യപ്രേമ ബദ്ധരാകാനും നമുക്ക് സാധിക്കും. യേയ ധാമാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം ഞാൻ നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതനുസരിച്ച്, ഭഗവാനെ നമ്മൾ എങ്ങനെയാണോ ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ചാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്ന ആ അളവനുസരിച്ച് അല്ലെങ്കിൽ ആ തോതനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് പ്രതിഫലം നൽകുന്നത്. നമ്മുടെ ഓരോരുത്തരോടുള്ള ഭഗവാന്റെ മനോഭാവം വ്യത്യാസമായിരിക്കും. ഇപ്പൊ ഞാൻ എങ്ങനെയാണോ ഭഗവാനെ സ്വീകരിക്കുക അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഞാൻ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതനുസരിച്ചാണ് ഭഗവാൻ എനിക്ക് തരുന്നത്, പ്രതിഫലം നൽകുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഭഗവാൻ പ്രതിഫലം നൽകുക. ഓരോരുത്തരുടെയും ആ അളവനുസരിച്ച്, തോതനുസരിച്ച്, നമ്മുടെ ആത്മാർത്ഥതയ്ക്കനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പ്രതിഫലം കിട്ടുന്നത്. എല്ലാവരും എല്ലാ വിധത്തിലും ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുന്നു. പക്ഷെ എല്ലാവരുടെയും ആ തോത് എങ്ങനെയായിരിക്കും? വ്യത്യാസമായിരിക്കും. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാൻ എങ്ങനെയാണ് മനുഷ്യ സമൂഹത്തിൽ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്? 3 ഗുണങ്ങളെയും അതിനനുസൃതമായിട്ടുള്ള കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ. 3 ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ സത്ത്, രജോ, തമോ ഗുണങ്ങൾ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ എന്ത് ചെയ്തത്? മനുഷ്യ സമൂഹത്തിലെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. ഗുണ കർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത്. ഈ വിഭാഗങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു എന്നിരുന്നാലും ഭഗവാനല്ല ഇതിന്റെ കർത്താവ് എന്ന് കൂടി പറയണം. അപ്പൊ ഏതൊക്കെയാണ് 4 വർണ്ണങ്ങൾ എന്ന് പറയുന്നത്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. എന്താണ്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇതാണ് 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത്. ബ്രാഹ്മണർ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. അപ്പൊ ഇതില് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. അപ്പൊ ഇവിടെ പറയുന്നത് ഫസ്റ്റത്തെ സത്വഗുണ പ്രധാനികളാണ് ആര്? ബ്രാഹ്മണൻ എന്ന് പറയുന്നത് സത്വഗുണ പ്രധാനികളാണ്. അവരുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക. ബുദ്ധിശക്തി ഉള്ളവരാണ് പൊതുവെ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ. അവരെന്താ ചെയ്യണത്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ആരുടെ കർത്തവ്യം? ബ്രാഹ്മണരുടെ ജോലി. അത് കഴിഞ്ഞിട്ട് ബ്രാഹ്മണർ കഴിഞ്ഞ ക്ഷത്രിയർ ഏത് ഗുണത്തിലാണ് വരുന്നത്? രജോ ഗുണത്തിലാണ് ക്ഷത്രിയർ വരുന്നത്. ക്ഷത്രിയരുടെ ധർമ്മം പ്രജകളെ രക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും സംരക്ഷിക്കേണ്ടവരാണ് ആര്? ക്ഷത്രിയര്. 3-മത്തത് വരുന്നത് വൈശ്യർ എന്ന് പറഞ്ഞത് വാണിജ്യ വ്യവസായം ചെയ്യുന്നവരാണ് ആര്? 3-മത്തത് വൈശ്യർ വരുന്നത്. രജോ ഗുണം തമോ ഗുണം ഒരുമിച്ച് മിക്സ് ആയിട്ടുള്ളതാണ് ആരിൽ കാണുന്നത്? വൈശ്യറിൽ കാണുന്നത്. 4-മത്തെ വിഭാഗം ശൂദ്രർ, തൊഴിലാളി വിഭാഗമാണ് ഇത്. ഇവർക്ക് വേണ്ട സൗകര്യങ്ങളും സേവനങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ആരുടെ ഉത്തരവാദിത്തം? ശൂദ്രരുടെ ജോലി. അവര് വരുന്നത് തമോ ഗുണത്തിലാണ് ഇവർ വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാൻ ഈ വർണ്ണങ്ങളെ സൃഷ്ടിച്ചത്. എന്തിന്റെ അടിസ്ഥാനത്തില്? ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ. ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലല്ല, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ത് വന്നിരിക്കുന്നത്? ഭഗവാൻ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത്. നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മഭീർനാസ പത്യത്തെ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും ആരെ ബാധിക്കില്ല? ഒരിക്കലും ഭഗവാനെ ബാധിക്കില്ല. പിന്നെ ഭഗവാൻ എന്തുമില്ല? കർമ്മഫലത്തിൽ ഇച്ഛയുമില്ല.
ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവില്ല, കർമ്മഫലങ്ങൾ കൊണ്ട് അവർ ബന്ധിക്കപ്പെടുന്നില്ല. അതായത് ഭഗവാനെ ശരിയായ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് വരില്ല, കർമ്മത്തിന്റെ ഫലങ്ങളിൽ നമുക്കൊരിക്കലും ബന്ധനം വരുന്നില്ല. അപ്പൊ അത് നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ആ സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കേണ്ടത്. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നു, നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ആ തത്വത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു ഗുരുവിൽ നിന്നാണ് സാധിക്കുന്നത്. ആ ഗുരുവിനെ സമീപിച്ച് ആ സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അപ്പൊ എങ്ങനെയുള്ളവനായിരിക്കും ഗുരു? ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയായിരിക്കും ആ ഗുരു. ആ ഗുരു ആ സത്യം ഓൾറെഡി കണ്ടെത്തിയ വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ജ്ഞാനം ജ്ഞാനം നൽകാനുള്ള കഴിവുണ്ട്. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് എങ്ങനെയാണ് നേടേണ്ടത്? അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. ഗുരുവിൽ നിന്ന് വിനയപൂർവ്വം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ശ്രദ്ധാനശ്ച സംശയാത്മാവിനശ്യതി നായം ലോകോസ്തി നാ പരോ നാ സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞനും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ഉണ്ടാവില്ല. അവർ അധപതിച്ചു പോകും. ആ സംശയാലുവായിട്ടുള്ള ഒരു ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് എന്തുണ്ടാവില്ല? സന്തുഷ്ടി ലഭിക്കില്ല. എങ്ങനെയുള്ളവർക്ക്? ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ഉണ്ടാവില്ല. അവര് എവിടെയായാലും അവരെന്താണ് അവർക്ക് സംഭവിക്കുന്നത്? അധപതനമായിരിക്കും സംഭവിക്കുന്നത്. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സംചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോൾ അർജുനനോട് പറയാണ്, തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ആ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവന് ആധ്യാത്മിക ജ്ഞാനം കൊണ്ട്, ആ ജ്ഞാനം കൊണ്ട് എന്ത് സാധിക്കും? സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തി കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ ജ്ഞാനം കൊണ്ട്, ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് സംശയങ്ങളെല്ലാം മാറ്റി ആത്മാവിൽ സ്ഥിതി ചെയ്യാനും, യഥാർത്ഥത്തിലുള്ള ആത്മാവിൽ സ്ഥിതി ചെയ്യാനും, കർമ്മത്തിന്റെ ഫലങ്ങളെ ബന്ധിക്കാതിരിക്കാനും അയാൾക്ക് സാധിക്കും. പിന്നെ അയാൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ബന്ധനത്തിൽ അയാൾ ഒരിക്കലും പെടുന്നില്ല. അപ്പൊ ജ്ഞാനം കൊണ്ട് സംശയങ്ങളെല്ലാം നീക്കാനായിട്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ മാർത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായിട്ടുള്ള സംശയങ്ങളെ അതിനെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേൽത്ത് യുദ്ധം ചെയ്യാനാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അർജുനോട് പറയാണ്, അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, ചെറിയൊരു അധ്യായമാണ്, നല്ലൊരു അധ്യായമാണിത്. അപ്പൊ ഇതില് ഭഗവാൻ അർജുനനോട് ആ ഭക്തിയോഗത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. അതിന്റെ
പുരാതനമായിട്ടുള്ള കാര്യങ്ങൾ പണ്ട് എങ്ങനെയാണ് ഇത് തുടങ്ങുന്നത് പറഞ്ഞാണ്. അപ്പൊ ഭഗവാന്റെ ദിവ്യ അവതാരങ്ങളെ കുറിച്ചും അതിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും ഗുരു പരമ്പരയെ കുറിച്ചൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. പിന്നെ അജ്ഞാനത്തിന്റെ മഹത്വത്തെ കുറിച്ചും പറയുന്നത്. കാരണം ജ്ഞാനം കൊണ്ടാണ് എന്ത് അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പുരാതനമായിട്ടുള്ള യോഗം എങ്ങനെയാണ് പറഞ്ഞത് ഭഗവാൻ? ആദ്യം ഭഗവാൻ ഇത് സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. പിന്നെ വിവസ്വാൻ മനുവിനും ഇക്ഷ്വാകുവിനും പിന്നെ ഉപദേശിച്ചു. അങ്ങനെയാണ് ഇത് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് ഈ ജ്ഞാനം കൈമാറപ്പെട്ടത്. പിന്നീട് അതിനെന്ത് സംഭവിച്ചു? ആ പരമ്പര നഷ്ടപ്പെട്ടപ്പോ ഭഗവാൻ വീണ്ടും അത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ട് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് ദിവ്യമായ ജന്മമാണെന്ന് പറഞ്ഞു. അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത് അല്ലെ, കാരണം ഭഗവാൻ ഇതൊക്കെ അറിയാൻ സാധിക്കുന്നു. പിന്നെ എന്താണ് പറഞ്ഞത്? അർജുനന് ഇതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. പിന്നെന്താണ്? ആർക്കാണ് ഉപദേശം കൊടുത്തത്? വിവസ്വാൻ ഉപദേശം കൊടുത്തത്. എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ള അർജുനന്റെ സംശയത്തിന് ഭഗവാൻ മറുപടി ആയിട്ട് പറയാണ്, ഭഗവാന്റെ അവതാരങ്ങളെല്ലാം എങ്ങനെയാണ്? ദിവ്യമാണ്. ഭഗവാനെ എല്ലാതും അറിയാൻ സാധിക്കും. കാരണം അർജുനനാണ് ഒന്നും അറിയാൻ സാധിക്കാത്തത്. കാരണം അർജുനൻ എങ്ങനെയാണ് ജന്മം എടുത്തതിന് ശേഷം അടുത്തൊരു ശരീരം കിട്ടുമ്പോൾ പൂർവ്വജന്മത്തിലെ എല്ലാ കാര്യങ്ങളും മറന്നു പോകുന്നു. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ ജന്മം എന്ന് പറഞ്ഞാല് ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റേത് അതീന്ദ്രിയമായ ശരീരമാണ്. ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ശരീരം മാറുന്നില്ല. സച്ചിദാനന്ദനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ എല്ലാതും ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാൻ സാധിക്കുമെന്നും പറയുന്നു. പിന്നെ ഒരു വലിയ കാര്യം അവിടെ പറയുന്നത്, ജീവാത്മാക്കൾ ജനിക്കുന്നത് എന്താണ്? കർമ്മബന്ധം കാരണമാണ്. ആ കർമ്മത്തിന്റെ ബന്ധത്തിനനുസരിച്ച് നമ്മുടെ കർമ്മം അനുസരിച്ചാണ് നമുക്ക് ജന്മം കിട്ടുന്നത്. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയാലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. നമ്മൾ പറഞ്ഞു ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് അല്ലെ, അങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച്. പക്ഷെ ജീവാത്മാക്കൾ എങ്ങനെ അവതരിക്കുന്നത്? നമ്മുടെ ഇഷ്ടത്തിനാണ് അവതരിക്കുന്നത്. ജനിക്കുന്നത് നമ്മൾ അവതരിക്കില്ല, ജനിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഇഷ്ടത്തിനാണല്ല, നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച് നമ്മൾ ജനിക്കേണ്ടതായിട്ട് വരാണ്. അപ്പൊ ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം എപ്പോഴും എന്താണ്? ധർമ്മത്തെ സംരക്ഷിക്കുക, ഭക്തന്മാരെ സംരക്ഷിക്കുക, ദുഷ്ടന്മാരെ നിഗ്രഹം. ഇതാണ് ആരുടെ ലക്ഷ്യം? ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് പറഞ്ഞു. ഭഗവാന്റെ ദിവ്യമായിട്ടുള്ളതാണ് ഭഗവാന്റെ ജന്മം. ഭഗവാന്റെ പ്രവർത്തനങ്ങളും ലീലകളും എല്ലാം എങ്ങനെയാണ്? ദിവ്യമായിട്ടുള്ളതാണ്. ഇത് മനസ്സിലാക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ടില്ല. അതായത് പുനർജന്മം ഉണ്ടാവില്ല ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവർക്ക്. അപ്പൊ ഭഗവാനെ നമ്മൾ എപ്രകാരമാണോ സമീപിക്കുന്നത് അതനുസരിച്ചാണ് ഭഗവാൻ നമ്മളോട് എന്ത് ചെയ്യുന്നത്? പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതിഫലം നൽകുന്നത്. നമ്മൾ ഭഗവാനോട് സമീപിക്കുന്ന തോതനുസരിച്ച്, നമ്മുടെ അളവനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് പ്രതിഫലം നൽകുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ നമ്മളോട് പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ വർണ്ണവ്യവസ്ഥയെ കുറിച്ച് പറഞ്ഞു. 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത് ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു. 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രർ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാല് അറിവ് പകർന്നു കൊടുക്കുന്ന വിഭാഗം, സത്വഗുണത്തിലിരിക്കുന്നവര്. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാല് ഭരണാധികാരികൾ, ഭരണം നടത്തുന്നവര്, പിന്നെ മറ്റുള്ളവരെ സംരക്ഷിക്കേണ്ടവര്, ഭരണം നടത്തുന്നവർ സംരക്ഷിക്കേണ്ടവരും അവര്. രജോ ഗുണത്തിലിരിക്കുന്നവര്, പിന്നെ തമോ ഗുണം രജോ ഗുണം മിക്സ് ആയിട്ടുള്ള ഒരു വൈശ്യർ, വാണിജ്യം കൃഷി അതൊക്കെ നടത്തുന്നവര്. 4ാമത്തെ വിഭാഗം ശൂദ്രര്, മറ്റുള്ളവർക്ക് സേവനം ചെയ്തു കൊടുക്കുന്നവര്, തമോ ഗുണത്തിലുള്ളവര്. അപ്പൊ അങ്ങനെ. പക്ഷെ ഇതൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ ഇതിന്റെ കർത്താവല്ല എന്നുള്ളതും ഭഗവാൻ പറയുന്നു. പിന്നെ ഒരു ഗുരുവിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുന്നു. നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിച്ച് വിനയത്തോടു കൂടി നമ്മൾ ആ ജ്ഞാനത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. ആത്മസാക്ഷാത്കാരം നേടിയൊരു വ്യക്തിയായിരിക്കും ഗുരു. അങ്ങനെയുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ആ ജ്ഞാനം നേടേണ്ടത്. അതെങ്ങനെ നേടേണ്ടത്? ഗുരുവിനെ സേവിച്ച് വിനയഭാവത്തോടു കൂടിയായിരിക്കണം നമ്മളത് മനസ്സിലാക്കേണ്ടത്. പിന്നെ പറഞ്ഞു ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, ശ്രദ്ധയില്ലാത്തവർക്ക്, പിന്നെ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്കൊന്നും എന്തുണ്ടാവില്ല? ആത്മീയ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കില്ല. ഈ ജ്ഞാനം അജ്ഞാനത്തെയും സംശയത്തെയും വെട്ടിമാറ്റുന്ന ഒരു വാളായിട്ടാണ് പറയുന്നത് അല്ലെ. ആ ജ്ഞാനം കൊണ്ട് എന്ത് സാധിക്കും? അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ജ്ഞാനം നേടി നമ്മുടെ കർത്തവ്യം നിർവഹിക്കുക. അതാണ് ആരിവിടെ പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. നീ ആ ശരിയായ ജ്ഞാനം നേടിയിട്ട് നീ എന്ത് ചെയ്യാ? നിന്റെ കർത്തവ്യം നിർവഹിക്കുക എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ
എന്ത് പറയണത്, ഇതൊരു പുതിയതായിട്ട് പറയുന്നതല്ല. നമ്മൾ ഈ അധ്യായത്തിൽ മെയിനായിട്ട് പറയണത് ഭക്തിയോഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തതല്ല, ഇതിനു മുന്നേ തന്നെ ഇത് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ആ പരമ്പരയിലൂടെ, ഗുരുപരമ്പരയിലൂടെ ഉള്ളതാണിത്. ശാശ്വതമായിട്ടുള്ള ജ്ഞാനമാണെന്നും കൂടിയിട്ട് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞുതരാണ്. പിന്നെ ഭഗവാൻ അവതരിക്കുന്നത് ഒരിക്കലും കർമ്മബന്ധമായിട്ടല്ല ഭഗവാൻ അവതരിക്കുന്നത്. നമ്മളാണ് നമ്മളെ കർമ്മത്തിന്റെ ഫലമായിട്ട്, കർമ്മബന്ധനത്തിന്റെ അടിസ്ഥാനത്തിൽ ജനിക്കുന്നത്. ഭഗവാൻ അവതരിക്കുന്നത് ഭഗവാന്റെ ഇച്ഛയനുസരിച്ചാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതിന്റെ ലക്ഷ്യം എന്താണ്? ധർമ്മത്തെ സംരക്ഷിക്കാൻ, ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഈ ജ്ഞാനം നേടാനായിട്ട് ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടതാണ് എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ജ്ഞാനം കൊണ്ട് സാധിക്കുമെന്നും നമ്മൾ പറഞ്ഞു. അങ്ങനെ നമുക്ക് എന്തിലേക്ക് സാധിക്കും? മോക്ഷത്തിലേക്ക് നയിക്കാനായിട്ട് നമുക്ക് കഴിയും എന്നാണ് ഈ 4-ാമത്തെ